ഇയേഴ്സ് പലരുടെയും ഒരു കംപ്ലൈൻ്റാണ് ഒരു പാഷനേറ്റീവ് ആയിട്ടുള്ള ഒരു റൊമാൻസ് കുട്ടികൾ കാരണം നഷ്ടപ്പെടുന്നുവെന്ന്. ചിലർക്ക് ഉറക്കം വരെ നഷ്ടപ്പെടുന്നതായിട്ടും മറ്റുള്ളവർക്ക് ലൈംഗിക ജീവിതം വളരെ അരോചകമായിട്ടും മുന്നോട്ട് പോകുന്നതായിട്ടൊക്കെ പറയുന്നു. അപ്പോൾ കുട്ടികളുള്ള പേരൻസിന് അവരുടെ ലൈംഗിക ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതും പല സ്റ്റേജസ് ആയിട്ടുള്ള കുട്ടികളുടെ അവരെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ നമുക്ക് വളരെ ചെറിയ കുട്ടികളാണുള്ളതെങ്കിൽ കൂടെ കിടത്തിൻ്റെ പ്രായമാണെങ്കിൽ ഇപ്പം വളരെ ബിസി ആയിട്ടുള്ള മമ്മ ഉണ്ടാവുകയാണെങ്കിൽ രാവിലെ എണീറ്റ് പാടി നിങ്ങൾ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഓടുക അല്ലേ. എങ്ങനെയുള്ള പേരൻസ് ഏർലി മോർണിംഗ് കുറച്ച് സമയം അവരെ റൊമാൻസിന് വേണ്ടി മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അതൊരു ഹെൽത്തി ആയിട്ടുള്ള സമയമാണ്, ഹോർമോൺസ് എല്ലാം പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ്. സോ നിങ്ങൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനും പറ്റും. ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ. ആ സമയത്ത് നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ബെഡിലാണെങ്കിൽ മക്കൾ അച്ഛൻ അമ്മ ഒക്കെ കൂടിയിട്ട് ഒരു എൻജോയ്മെൻ്റിൽ അതിനായിരിക്കണം കൂടുതൽ സമയം കണ്ടെത്തുന്നത്. രാവിലെയുള്ള സമയം ഇങ്ങനെയായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ടിപ്സ് ഉള്ള ഒരു ബുക്ക്സ് ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു, ഓർമ്മയുണ്ടോ? പാരന്റിംഗ് ടിപ്സ് ഫോർ ഇന്ത്യൻ പേരൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ബുക്ക് കുക്കു ഫാമിലിയുടെ കേൾക്കാമെന്നു പറഞ്ഞിരുന്നില്ലേ. കുട്ടികളെ ഈ സമയത്ത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്, അവർക്ക് നല്ല ഡയറ്റ് എങ്ങനെ കൊടുക്കണമെന്ന്, മോഡേൺ രീതിയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ വളർത്തണമെന്ന്, എങ്ങനെ ലൈംഗികതയെ പറ്റി അവരോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ബുക്കായിരുന്നു. ഇനി ഇപ്പോൾ കേൾക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുക്കു ഫോം ഡൗൺലോഡ് ചെയ്ത് കേട്ടുള്ളൂ കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്ക്, ഫസ്റ്റ് കമൻ്റ് ആയിട്ടും പിൻ ചെയ്തേക്ക്. പിന്നെ ആദ്യത്തെ പോലെ ഒരു വർഷത്തേക്ക് 399 രൂപയൊന്നും വേണ്ട, 199 രൂപ മതി കേട്ടോ. ശിശിര 200 എന്ന് പറഞ്ഞിട്ടുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ മതിയാവും. ഇനി കുറച്ചുകൂടി വെള്ളി കിഡ്സ് ആണെങ്കിലോ, യങ്ങർ കിഡ്സ് ഒക്കെ ആണെങ്കിലോ, ആ സമയത്ത് കുട്ടികളെ മാറ്റിക്കിടത്തുക എന്നുള്ളതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അല്ലെങ്കിൽ ആ സമയത്ത് ഉണർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻറ്റിമസി കണ്ട് ഭയപ്പെടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി കുറച്ചും കൂടി വലിയ ഓൾഡർ കിഡ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും, അവരെന്തെങ്കിലും വെള്ളം കുടിക്കാൻ പോകുമ്പോഴോ ബാത്റൂമിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനൊക്കെ കയറി വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ. സോ അവരെ ടീച്ച് ചെയ്യണം എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത്. ഒരു ഡോറ് തുറന്നിട്ടിരിക്കുകയാണെങ്കിലും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിലും നോക്ക് ചെയ്ത് മുട്ടിയിട്ട് അത് തുറക്കാവോന്ന് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രം തുറക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ അവരെ ടീച്ച് ചെയ്യണം. അതുമാത്രമല്ല, നിങ്ങൾക്ക് പ്രൈവസി അത്യാവശ്യമാണ്. നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ ഡോറ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ലൈംഗികതയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അതിനെ പറ്റിയിട്ടൊന്നും ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ഒന്നിനെപ്പറ്റി അധികമായിട്ട് എക്സ്പ്ലെയിനും ചെയ്യരുത്, കുറവായിട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സയൻറ്റിഫിക്കലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു കാര്യം ഹൈഡ് ചെയ്യുന്നു എന്ന് വെച്ചോ, ഹൈഡ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും. അവർക്ക് ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള അറിവ് കിട്ടിയില്ലെങ്കിൽ അവർ പുറത്ത് പോയി അന്വേഷിക്കും, അവർക്ക് ശരിയായ രീതിയിലുള്ള അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടാനിടയാവാം. അത് അവരുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ മോശമായിട്ട് ബാധിച്ചേക്കാം. സോ അപ്പം നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷൻ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. നിങ്ങളെങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ അവരോടൊരു ഇൻറ്റിമൻസി അവർക്ക് കുറഞ്ഞതായിട്ടും തോന്നാൻ പാടില്ല. അവർക്ക് വേണ്ടപ്പോഴൊക്കെ നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം, അവരോടുള്ള ഇൻറ്റിമൻസിയും കാത്തു സൂക്ഷിക്കണം. അപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. സീ നെക്സ്റ്റ് വിത്ത് ഇൻ ഇൻറ്റർവ്യൂ. ബൈ ബൈ. കയ്യിൽ കുറച്ച് മഷിയാണ്.